അസ്സലാമലൈക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഞാനൊന്ന് ഫ്രിഡ്ജ് ക്ലീനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രിഡ്ജ് ക്ലീനിങ്, പിന്നെ ഫ്രിഡ്ജിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഇത് കണ്ടോ, സുന്ദരി തെറ്റിയിട്ടിരിക്കുകയാണ്. വിളിച്ചിട്ടൊന്നും അവൾ വരുന്നില്ല. അവൾ അപ്പോൾ അതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവളെ പോയി വിളിക്കുമ്പോൾ അവൾ നമ്മളെ തല്ലും മാന്തും ചെയ്യാണ്. കണ്ടോ, കളിക്കുകയാണ് കേട്ടോ അവൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ആദ്യം മോനൊന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ അവനക്കിന്ന് ഇവിടെ ക്ലാസ്സൊക്കെ തുടങ്ങി. ഇപ്പോൾ 2 ദിവസമായി തുടങ്ങിയിട്ട്. അവൻ്റെ പേര് ഹാരിസ് എന്നാണ്. അപ്പോൾ അവനെ ഞാനൊന്ന് സ്കൂളിൽ കൊണ്ടാക്കിയ ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുമ്പുള്ള അതിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇപ്പോൾ ഞങ്ങളെ റൂമിൽ നിന്ന് ഏകദേശം ഇത് മെയിൻ റോഡിലേക്ക് കിടക്കുന്ന റോഡാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. മോൻ പഠിക്കുന്ന ഇപ്പോൾ 8ാം ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ 8, 9, 10 എന്ന ക്ലാസ്സുകളൊക്കെ തുറന്നിട്ടുള്ളൂ. ഇനി ഒരാളും കൂടി ഉണ്ട് എനിക്ക് മോള്. അപ്പോൾ അവളുടെ ക്ലാസ് തുറന്നിട്ടില്ല. അവൾക്ക് ഇപ്പോൾ ഓൺലൈനിൽ തന്നെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. ഏകദേശം റൂമിൽ നിന്ന് നമ്മൾ ഈ സ്കൂളിലേക്ക് വന്നിട്ട് 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ ട്രാഫിക്കും തിരക്കും സ്കൂളൊന്നും അധികം ആർക്കും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയി വരാം. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അതിൽ കൂടെയൊക്കെ കടന്നു കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്. മോനാണ് കേട്ടോ ഫോണ് പിടിക്കണം. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ റോഡിൽ നിന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലൊരു വഴിയുണ്ട്. ആ വഴിയിലേക്ക് ഇവിടെ കയറി. ഒക്കെ മെയിൻ റോഡ് പോലെ തന്നെ കേട്ടോ ഇവിടെ. അപ്പോൾ സ്കൂള്, മദ്രസ, ട്യൂഷൻ എല്ലാം ഈ ഒരു വഴിക്ക് തന്നെ പോകണം നമുക്ക്. സ്കൂളിൻ്റെ ഭാഗത്താണ് നമ്മൾ താമസിക്കുന്നത്, കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളും കണ്ടിട്ട് അങ്ങനെ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്കൂളിലേക്കുള്ള വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഫുള്ളും അപ്പാർട്ട്മെൻറ്റൊക്കെ റെൻറ്റിൻ്റെയാണ്. റെൻറ്റിനും വാടകയ്ക്കൊക്കെ കൊടുക്കുന്ന ഓരോ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല റെൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദൂരെ വിട്ടിട്ടാട്ടോ താമസിക്കുന്നത്. അങ്ങനെ സ്കൂളിലേക്ക് എത്തിയിട്ടോ. ഈ കാണുന്നതാണ് സ്കൂള്. അതവരുടെ പാർക്കിംഗ് ആട്ടോ സ്കൂളിൻ്റെ. അപ്പോൾ ഇതാണ് കുട്ടികളുടെ സ്കൂള്. അപ്പോൾ മോനെ സ്കൂളിൽ കണ്ട് പോയിട്ടോ. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വന്നിട്ട് 79 രൂപയാണ്. ഐസ് ട്രേ കേട്ടോ. അപ്പോൾ അതിനൊരു മൂടിയൊക്കെ ഉണ്ട്. സാധനം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ അതിനൊരു മൂടിയൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ വാങ്ങിയിരിക്കണത്. പിന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് സ്റ്റോറേജ് ട്രേ ആണ്. അപ്പോൾ അതിലുള്ളത് 4 ഒരു ഐറ്റംസാണ് ഈ പിക്ചറിൽ കാണിക്കണുണ്ടോ. അപ്പോൾ ഇതുപോലെ വെക്കാമെന്നാണ് അതിൽ പറയണത്, കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വില വന്നിട്ട് 200 രൂപ കേട്ടോ. 199 രൂപയാണ് വില വന്നിട്ട്. ഇതിൽ വന്നിട്ട് 4 ഐറ്റംസ് ആയിട്ടുള്ളത്. 4 ഇതുപോലത്തെ പാത്രമാണുള്ളത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പ്ലാസ്റ്റിക്, നല്ല കാര്യം. ഇതുപോലെ കണ്ടോ, ഈ 2 ഭാഗം പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക ചെയ്യേണ്ട. അപ്പോൾ മറ്റേ ആളപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരികയാണ് ഇപ്പോൾ സുന്ദരി.
അവളിപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടെ പിന്നാലെയാണ് കേട്ടോ. അടുക്കളയിൽ ഇപ്പോൾ നമ്മൾ പാത്രം കഴുകണമെങ്കിൽ കാലിൻ്റെ ചോട്ടിൽ വന്ന് കിടക്കും, അടിച്ച് വാരുകയാണെങ്കിൽ ചൂല് വന്ന് പിടിച്ചു വലിക്കും, അങ്ങനെയൊക്കെയാണ് ഉള്ള പണി. ഇപ്പോൾ ഇതിൽ വന്ന് കയറി ഇരിക്കണം അവൾ. അപ്പോൾ ഈ 4 കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. നിങ്ങൾ വിചാരിക്കും ഈ പൂച്ചയൊക്കെ വന്ന് നക്കിയതുകൊണ്ട് ഒരു ഇതായില്ലേ തോന്നും, പക്ഷെ അതൊക്കെ ഞാൻ കഴുകിയിട്ട് കേട്ടോ ഉപയോഗിക്കുള്ളൂ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ ക്വാളിറ്റിയൊക്കെ. പക്ഷേ 200 രൂപ കുറച്ച് അധികമാണോ എന്നൊരിതാണ്. ബൗൾ അതിൻ്റെ ഇടയിൽ വന്ന് ഇപ്പോൾ ഇരിക്കുകയാണ് കണ്ടോ. ഇനി നമുക്കിത് എവിടെയാണ് വയ്ക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് നട്ടണ്ട, ഒരുപാട് പണിയുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കണം ഞാൻ വിചാരിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഫസ്റ്റ് തുറന്ന ഭാഗം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ആദ്യം മുതൽ ക്ലീൻ ചെയ്തെടുക്കാണ്ട് ഇത് മേൽഭാഗം കേട്ടോ. ഇതിൽ ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അത് അവിടെ ചിക്കൻ മാത്രം വയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു ഭാഗമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഞാൻ അത് വാങ്ങിയിട്ട് ഏകദേശം 3 കൊല്ലമായിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എടുത്ത സാധനങ്ങളൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനതിൽ വെച്ചിരിക്കണമെന്ന് ക്രീം, പിന്നെ സമൂസ ഷീറ്റ്, അതൊക്കെയാണ്. ഈ ഭാഗം ഞാൻ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഈ ഡോറിൻ്റെ ഭാഗത്ത് മാത്രം ഉപയോഗിക്കാറുള്ളൂ. എന്തെങ്കിലും അത്യാവശ്യം വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗത്ത് ഞാൻ അവർക്ക് വിട്ടു കൊടുത്തേക്കാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ചിക്കൻ സ്റ്റോക്കായിരിക്കും ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അത് വന്ന് കൊണ്ടുപോകലും വെക്കലൊക്കെ ആയിരിക്കും. ഇത് ഏകദേശം ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് 2 ആഴ്ചയായി. അപ്പോൾ ഇനി താഴ്ഭാഗം നോക്കാം. ഇത് ഫുള്ളും ഞാൻ കേക്കിൻ്റെ ഐറ്റംസ് ആട്ടോ വെക്കൽ. ഏറ്റവും മേലെ ഇത് ചോക്ലേറ്റ് ചിപ്സ്, പിന്നെ വെള്ള എള്ളുണ്ടല്ലോ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാറുണ്ട്, അതുപോലത്തെ വെള്ള എള്ളാണിത്. പിന്നെ ഇത് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ് ആട്ടോ. അധികം കേക്കിൻ്റെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ കണ്ടില്ല താഴ്ഭാഗം എന്തൊക്കെയോ പോയിരിക്കുകയാണ്, തട്ടിപ്പോയി എന്തോ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ബ്രെഡ് ക്രംസാണ്. പിന്നെ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമഞ്ഞൾ കേട്ടോ. അത് പൊടിപ്പിച്ച് വെച്ചതാണ്, ഞാൻ തന്നെ ഉണക്കി പൊടിപ്പിച്ച് വെച്ചത് കേട്ടോ. പിന്നെ നമ്മളത് പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങൾ, പിന്നെ കാരമൽ, അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലിടുന്ന നട്ട്സുകളൊക്കെയാണ്. പിന്നെ ഉള്ളത് ബ്രൗൺ ഷുഗർ, പ്ലം കേക്കിന് ഉണ്ടാക്കുന്ന സാധനം. ഇത് ബ്ലൂബെറിൻ്റെ ജാമുണ്ടല്ലോ അതിൽ പെട്ടതാണ്. അതും ഈ പ്ലം കേക്കിനൊക്കെ ഉപയോഗിക്കാൻ എടുക്കണം കേട്ടോ. പിന്നെ ഒരു ടൊമാറ്റോ പ്യൂരി. പിന്നെ വന്നിട്ട് നമ്മൾ സിറപ്പ്, കേക്കിന് ഒഴിക്കുന്ന സിറപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും അതൊക്കെ ഞാൻ ഏറ്റവും മേലെയാണ് കേട്ടോ വെക്കൽ. ഞാൻ ഡോറിൻ്റെ ഭാഗത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് അതൊക്കെ. ഈ മയോനീസ്, ടൊമാറ്റോ സോസ്, കെച്ചപ്പ്, അങ്ങനെയുള്ള കുറച്ച്, അതും കുറച്ച് കേക്കിൻ്റെയും കുറച്ച് എന്തെങ്കിലും സാൻഡ്വിച്ച് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കണം നമ്മൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ഭാഗങ്ങളും എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ എടുക്കാം കേട്ടോ. അതിൻ്റെ പാത്രങ്ങളൊക്കെ ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്തോ മക്കളെടുത്ത് തട്ടി കളഞ്ഞേക്കാണ് അതൊക്കെ പോയതൊക്കെ. അപ്പോൾ ഈ ഡോറിൻ്റെ ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ തുടക്കമൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കഴുകലേ ഇല്ല എന്ന് വിചാരിക്കരുത്. എങ്ങനെയായാലും 2 ആഴ്ച കൂടുമ്പോൾ കഴുകലുള്ള ഒരു ഫ്രിഡ്ജ് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് നാട്ടിലൊക്കെ ഒന്ന് പോയി വന്നു, അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ കിടന്നത്. കണ്ടോ, എന്തോ തട്ടിക്കളഞ്ഞേക്കുന്നുണ്ട് ഇപ്പോൾ മക്കൾ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ ആദ്യം കുറച്ച് സോപ്പും വെള്ളവും പിന്നെ കുറച്ച് വിനാഗിരി ഇട്ടിട്ട് ആദ്യം ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ ആ മണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഈ സോപ്പും വെള്ളത്തിലിട്ടിട്ട് ഉരതിയെടുക്കുക ചെയ്യാറ്. അപ്പോൾ നമുക്ക് ആ പഴയൊരു മണം ഒന്നും ഉണ്ടായില്ല. നല്ല നിങ്ങളെപ്പോഴും ഇനി തുടയ്ക്കുമ്പോൾ ഒന്ന് കുറച്ച് വിനാഗിരിയും സോപ്പും വെള്ളവും കൂടി കൂട്ടി ചേർത്തിട്ട് തുടച്ച് നോക്കിയേക്കും, നല്ല വൃത്തിയാവും ചെയ്യും, ആ ഒരു മണം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്കൊന്ന് ഉരതി എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം നന്നായി സോപ്പ് തേച്ച് വരതിയ ശേഷം പിന്നെ അതുപോലെ തുണി മുക്കി വെള്ളത്തിൽ മുക്കി നന്നായി തുടച്ച് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഈ ഭാഗം അധികം ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത് വന്നിട്ട് ഇവരെപ്പോഴും ചിക്കനൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന കാരണം കൊണ്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല. എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കാം. ഈ രാത്രി കൊണ്ടുവന്ന് വെക്കും, രാവിലെ എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അത് കാരണം കൊണ്ട് അധികം ഞാൻ ഉപയോഗിക്കാറില്ല. എന്തെങ്കിലും വെക്കാനും എനിക്കങ്ങോട്ട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് കംപ്ലീറ്റ് വരുതലും ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് ഡോറടക്കം തുടച്ചെടുത്തോട്ടോ, വൃത്തിയായിപ്പോൾ ഏകദേശം. ഇനി നമുക്ക് അതിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വേണ്ടത് എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഈ ചീഞ്ഞതൊക്കെ ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കഴുകാൻ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഞാൻ കഴുകി എടുക്കട്ടെ. ഇനി അങ്ങനെ ഏകദേശം എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് വെക്കുക എന്ന് പറയില്ലേ, അന്നോലൊക്കെ എടുത്തെടുത്ത് തന്നെ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ വെക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഈ ഡോറിൽ ഞാൻ വെക്കാറുള്ളൂ, ഈ ഭാഗത്ത് വെക്കലില്ല. പിന്നെ താഴെ ഭാഗത്തുള്ളതൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എങ്ങനെയായാലും ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 1 പ്രാവശ്യം എങ്ങനെ ഇത് കഴുകിയെടുക്കേണ്ടി വരും കേട്ടോ. എനിക്ക് ഈ ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ വെക്കണ കാരണം കൊണ്ട്, ഇതിപ്പോൾ ഞാൻ നാട്ടിലൊക്കെ പോയി വന്ന കാരണം കൊണ്ടാണ് ഇത്ര വല്ലാണ്ടായത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട് എന്തൊക്കെയോ തട്ടിക്കളഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും കഴുകേണ്ടി വന്നു. അപ്പോൾ ഞാൻ എല്ലാ പാർട്സുകളും എന്നൊക്കെ പറയും നമ്മൾ, അതിൻ്റെ എല്ലാ പാർട്സുകളൊക്കെ അതിൽ വെക്കുകയാണ്. ഇതുപോലൊരു ഷീറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എത്ര നേരത്തിനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. നമ്മൾ തന്നെ ഉപയോഗിക്കണേ കുഴപ്പമില്ല. ഈ മക്കൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വരുമ്പോൾ അത് തട്ടിപ്പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കില്ല. ഓടി വന്ന ഒരു സ്പീഡിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകും, അത് തട്ടിപ്പോയത് അറിയില്ല. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗങ്ങളും കഴുകി ഷീറ്റൊക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മേലെ നിന്ന് എടുത്ത സാധനങ്ങൾ ഞാൻ മേലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയില്ല, അതിൽ വെള്ളമൊക്കെ ആക്കി വെച്ചു ഐസ് ട്രേയിൽ. അപ്പോൾ നമ്മുടെ മേൽഭാഗമൊക്കെ കഴിഞ്ഞ് ഇനി താഴ്ഭാഗം ഉള്ളത് കുറച്ച് ഈ സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതുപോലൊരു സ്റ്റോറേജിൻ്റെ ബാസ്ക്കറ്റിലാട്ടോ ആക്കി വെക്കണം. ഇത് വന്നിട്ട് ടൂട്ടി ഫ്രൂട്ടിയാണ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ചെറി ഒക്കെ കേക്കിന് എടുക്കുന്ന സാധനങ്ങൾ, അങ്ങനെ ഒക്കെ ഞാനിതുപോലെ പൊട്ടിച്ചതാക്കണം. അപ്പോൾ അതൊക്കെ ഒരു മടക്കിയിട്ട് റബ്ബർ ബാൻഡ് ചുറ്റി വെക്കണം കേട്ടോ, അധികം കാറ്റി അടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചീസ് കാര്യങ്ങൾ ഒക്കെയാണ്. അപ്പോൾ ഏകദേശം അതും ഒതുക്കി വെക്കൽ ഏകദേശം കഴിയാനായി. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ആ ട്രേ താഴത്തൊരു ഭാഗത്തായിട്ട് വെച്ചിരിക്കണം. പിന്നെ ഈ ഡോറിൻ്റെ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഡോറിൻ്റെ ഭാഗത്ത് തന്നെ വെക്കണം. അതും ഇതുപോലെ സോസ് കാര്യങ്ങൾ, പൈനാപ്പിൾ ക്രഞ്ച്, അങ്ങനെ കേക്കിൻ്റെ ഐറ്റംസും പിന്നെ ഫുഡിൻ്റെ ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കൽ കഴിഞ്ഞ്. പിന്നെ ഇത് കേക്കിന് നമ്മൾ അപ്പോഴേ എടുത്ത സാധനങ്ങളൊക്കെ അതേ ആ ഭാഗത്ത് തന്നെ വെക്കലാണ്. ഒക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മാത്രം എടുക്കലുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് എപ്പോഴും മേലത്തെ തട്ടിൽ ഞാൻ വെക്കാറ്. നമ്മൾ വാങ്ങിയ ആ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് ഫ്രിഡ്ജിൻ്റെ ഞാൻ എവിടെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് ഇതുപോലെ കേട്ടോ. അതിങ്ങനെ എടുത്തിട്ട് 2 വള്ളി പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ പൊക്കി കൊടുത്ത് അതിലാണ്ട് വെച്ച് കൊടുക്കുക. ഇത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, നിങ്ങൾക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാം. പക്ഷേ കുറച്ച് വലിപ്പം കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ എടുക്കാനും വെക്കാനൊക്കെ നല്ല മാതിരിയാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊക്കെ എടുത്തിട്ട് ഇത് കൊടുക്കാൻ എടുത്ത് അടുക്കളയിൽ കൊണ്ടാക്കാം നമുക്ക്. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ,
കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ വില കുറച്ച് കൂടുതലാണോ എന്നൊരു കുഴപ്പമുള്ളൂ. 200 റുപ്യക്കുള്ള സാധനമല്ല, പക്ഷേ എന്നാലും നമുക്ക് ചന്തം കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ എല്ലാം ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ പച്ചമുളക് ഇട്ട് വെച്ച് കേട്ടോ, അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഇതാകാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ ഇതുപോലെ എൻ്റെ ഫ്രിഡ്ജെല്ലാം ക്ലീനാക്കി കഴിഞ്ഞ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.